സെൻറ്റിമീറ്റർ വീതി വരുന്ന ബസ്സിൻ്റെയോ അല്ലെങ്കിൽ ട്രക്കിൻ്റെയോ ടെയിൽ ലാമ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഒരു ഫോർക്സിൻ്റെ പീസ് എടുത്തതിൽ 9 mm മാർക്ക് ചെയ്ത് ഒരു ലൈൻ വരക്കുക. എന്നിട്ട് 2.2 cm മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഒരു ലൈൻ വരക്കുക. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് 2.2 cm, ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് 9 mm ആണ്. എന്നിട്ട് 2.2 cm 3 ആക്കണം. 3 ലൈറ്റ് വേണ്ടല്ലോ, ബ്രേക്കും റിവേഴ്സും പിന്നെ ഇൻഡിക്കേറ്ററും. അപ്പോൾ 2.2 cm 3 ആക്കുമ്പോൾ ഒരു 0.78 മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരക്കും. അതിനുശേഷം അത് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേറൊരു 4x എടുക്കുക, 2 mm. അതിലൊരു 4 mm മാർക്ക് ചെയ്തതിന് ശേഷം ഒരു സ്ട്രിപ്പ് പോലെ വെട്ടി എടുക്കുക. ഈ വെട്ടിയെടുക്കുന്ന പീസ് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ഫോറക്സിലിൻ്റെ ചുറ്റിനൊട്ടിച്ചൊരു ബോക്സ് പോലെ ആക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇങ്ങനെ വെച്ച് നമ്മൾ ഫ്ലെക്സ് കിക്ക് ഉപയോഗിച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ 4 സൈഡിലും ചെയ്യുക ചുറ്റിനും. ബാലൻസ് നിൽക്കുന്ന പീസ് കട്ട് ചെയ്ത് കളയുക. ശേഷം ഇതേപോലെ 4 സൈഡിലും ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലൊരു പീസും കൂടി വെച്ച് കൊടുക്കണം. അതിന് വേണ്ടി നമ്മളത് വെച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ അളവിൽ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം പശ വെച്ച് അത് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സാൻഡ് പേപ്പർ എടുത്ത് അതും ആ പീസ് നല്ലോണം ഒന്ന് സാൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു വിളക്കോ അല്ലെങ്കിൽ മെഴുകുതിരി എടുക്കുക. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ പീസിൽ ഒരു ഹോൾ ഇടാൻ വേണ്ടിയാണ്. അതിനൊരു കമ്പി എടുത്ത് അത് നല്ലോണം ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ആ 2 കള്ളികളിലും ഹോൾ ഇട്ട് കൊടുക്കുക. ബൾബ് വെക്കുന്നതിന് വേണ്ടിയാണ്. ഹോളിട്ടതിന് ശേഷം നമ്മൾ LED ബൾബ് എടുത്ത് ഒരു 80-ൻ്റെ സാൻഡ് പേപ്പറിൽ നമ്മൾ സാൻഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ 5 mm LED ഉള്ളൂ. 3 mm ഉണ്ടെങ്കിൽ അത് മതി, കാരണം സാൻഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നിട്ട് നമ്മൾ ആ ബോക്സിലോട്ട് ആ ബൾബ് വെക്കുക. ഇത് 2 കള്ളിയാണ്, ചെറുത് ഇൻഡിക്കേറ്ററിനും മറ്റേത്
റിവേഴ്സിനും ബ്രേക്കിനും വേണ്ടിയാണ്. അപ്പോൾ മാറിപ്പോകാണ്ട് വെക്കുക. ചെറിയ കള്ളിയിൽ ഇൻഡിക്കേറ്ററിന് വേണ്ടി മഞ്ഞ കളറിലെ ബൾബും വലിയ കള്ളിയിൽ വെള്ള കളറിലും വെക്കുക. അതിനുശേഷം സോൾഡർ ചെയ്യുക. ഞാൻ ഇപ്പം നെഗറ്റീവാണ് ആദ്യം സോൾഡർ ചെയ്യുന്നത് 2 ബൾബിൻ്റെയും. ഒരു വയറെടുത്ത് രണ്ടിൻ്റെയും നെഗറ്റീവ് ആദ്യം സോൾഡർ ചെയ്തു. രണ്ടിനും സെപ്പറേറ്റ് കണക്ഷനാണ് കൊടുക്കേണ്ടത്. കാരണം ഇൻഡിക്കേറ്ററിന് വേറൊരു സർക്യൂട്ടാണ്. അപ്പോൾ രണ്ടും ഒരുമിച്ച് സോൾഡർ ചെയ്യരുത്, രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുക. ശേഷം പോസിറ്റീവിൻ്റെ കാലുകൾ സോൾഡർ ചെയ്യുക. അതിനുവേണ്ടി റെഡ് വയറാണ് എടുത്തിരിക്കുന്നത്. രണ്ടിൻ്റെയും പോസിറ്റീവിൽ സോൾഡർ ചെയ്തെടുക്കുക. അതിനുശേഷം ബാലൻസ് വെക്കുന്ന കാലുകളൊക്കെ കട്ട് ചെയ്ത് കളയുക. ഒരു 5 mm പീസ് കട്ട് ചെയ്ത് അവിടെ ഒട്ടിക്കുക. കാരണം ചേസ് മോട്ട് ആ ഭാഗം ഒരു വെക്കുന്നത്, അല്ലെങ്കിൽ ലൈറ്റ് ചേസ് മോട്ട് ചേർന്നിരിക്കും. അതിനുവേണ്ടി അത് ഒട്ടിച്ചെടുക്കുക. 5 mm ചെറിയ പീസ് മതി. എന്നിട്ടത് 0.5 mm മാർക്ക് ചെയ്ത് അത് കട്ട് ചെയ്യുക. ആ പീസ് വെട്ടിടിച്ചാൽ നമുക്ക് അത് വെക്കുമ്പോൾ കറക്റ്റ് ലെവലിൽ അത് കിട്ടും, അല്ലെങ്കിൽ ചേസിനോട് ചേർന്ന് പോകും. എന്നിട്ട് ഈ കാണുന്ന പോലെ അതിൻ്റെ അടിഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് ആ ഭാഗം കട്ട് ചെയ്ത് കളയുക. കാരണം ഇത് കട്ട് ചെയ്യുന്നത് ഇപ്പോൾ നൈറ്റിലൊക്കെ ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ നമ്പർ പ്ലേറ്റിലോട്ട് ആ വെട്ടം കിട്ടാൻ വേണ്ടിയാണ് അത് കട്ട് ചെയ്ത് കളയുന്നത്. 2 സൈഡും മാർക്ക് ചെയ്ത് വെക്കുക. റൈറ്റ് സൈഡിൽ റൈറ്റ് എന്നും ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് എന്നും മാർക്ക് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ ഹോളിട്ട ഭാഗം മുകളിലായി പോകും, അത് ശ്രദ്ധിക്കണം. അതിനുശേഷം ബ്ലാക്ക് പെയിൻ്റ് അടിച്ചു കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാറ്റ് ബ്ലാക്കാണ്. മാറ്റ് ബ്ലാക്ക് പെയിൻ്റ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം OHP ഷീറ്റ് എടുത്തിട്ട് അതിൽ 9 mm മാർക്ക് ചെയ്യുക. ഇത് ടെയിൽ ലാമ്പിൻ്റെ കവറിന് വേണ്ടിയാണത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം 2.2 cm മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ 2 എണ്ണം എടുക്കുക, 2 കവറിന് വേണ്ടി. അപ്പോൾ 2.2-ലും 4.4-ലും മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു സ്റ്റിക്കർ എടുക്കുക. അതിൽ 0.8 mm മാർക്ക് ചെയ്ത്, സ്റ്റിക്കർ ഇല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പോ എന്തായാലും മതി. അത് 0.8 mm വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നാം ആദ്യം കട്ട് ചെയ്ത് വെച്ച OHPൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഈ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുക. ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്നത് നമ്മൾ പെയിൻ്റ് അടിക്കുമ്പോൾ രണ്ടും കൂടി മിക്സ് ആവാണ്ടിരിക്കാനാണ്. അതിനുശേഷം ഒരു 4Xൻ്റെ പീസോ അല്ലെങ്കിൽ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഓറഞ്ച് കളറിലെ ഫാബ്രിക് പെയിൻറ്റ് ലേശം ചേർക്കുക. തൊട്ടപ്പുറത്ത് റെഡും ചേർത്ത് കൊടുക്കുക. ഇത് ഇൻഡിക്കേറ്ററിൻ്റെ ആ കവറിൻ്റെ കളർ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് രണ്ടും കൂടി കുറച്ചെടുത്ത് മിക്സ് ചെയ്യുക. എന്നാലേ അതിൻ്റെ കളറ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. എന്നിട്ട് നമ്മൾ OHPയിൽ സ്റ്റിക്കർ ഒട്ടിച്ചില്ല. സ്റ്റിക്കർ ഒട്ടിച്ച വശത്ത് തന്നെ പെയിൻ്റ് അടിക്കേണ്ടത്. അതിൻ്റെ ഒരു സൈഡിൽ ഓറഞ്ചും ആ സ്റ്റിക്കറിൻ്റെ തൊട്ടിപ്പുറത്ത് റെഡും അടിച്ചു കൊടുക്കുക. ഒരു സൈഡിൽ ഓറഞ്ചും ഒരു സൈഡിൽ റെഡും, അങ്ങനെ രണ്ടിൻ്റെയും അടിച്ചെടുക്കുക. സ്റ്റിക്കർ ഒട്ടിച്ച വശത്തായിരിക്കണം. സ്റ്റിക്കർ ഒട്ടിച്ചതിന് അപ്പുറം ആവരുത്, സ്റ്റിക്കർ ഒട്ടിച്ച വശം തന്നെ.
എന്നിട്ട് നമ്മൾ സെൻറ്ററിൽ ഒട്ടിച്ച സ്റ്റിക്കർ പൊളിച്ചെടുക്കുക. എന്നിട്ട് ആ പൊളിച്ച എടുത്ത വശത്ത് നമ്മൾ വെള്ള കളറിലെ ഫാബ്രിക് പെയിൻറ് അടിച്ചു കൊടുക്കുക. പെയിൻ്റ് അടിച്ചതിന് ശേഷം അത് ഒന്ന് ഉണങ്ങാൻ വെക്കുക. ആദ്യം പെയിൻ്റ് അടിച്ച് വെച്ച ബോക്സ് എടുക്കുക. അതിലേക്ക് നമ്മളിപ്പോൾ പെയിൻ്റ് അടിച്ച OHP ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ പെയിൻ്റ് അടിച്ച വശം ഉള്ളിലാകണം. പെയിൻ്റ് അടിച്ച വശം ഉള്ളിലോട്ടാകുന്ന തരത്തിൽ ഒട്ടിക്കുക. എന്നിട്ട് ഫ്ലെക്സ് സ്റ്റിക്ക് ഉപയോഗിച്ച് അത് ഒട്ടിക്കുക. ശേഷം ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ബ്ലാക്ക് സ്റ്റിക്കർ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്ത ടെയിൽ ലാമ്പിൻ്റെ ചുറ്റും ഒട്ടിച്ചു കൊടുക്കുക. ആ OHPൻ്റെ ചുറ്റിനും ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം റെഡ് സ്റ്റിക്കർ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒട്ടിക്കുന്നത് പോലെ ഒട്ടിക്കുക. ഇൻഡിക്കേറ്ററിൻ്റെയും റിവേഴ്സ് ലൈറ്റിൻ്റെയും ഇടയിൽ വന്ന് കണക്കിന് ഒട്ടിക്കുക. അങ്ങനെ നമ്മുടെ ടെയിൽ ലാമ്പ് റെഡി ആയി കഴിഞ്ഞു. അതിനുശേഷം ഒന്ന് കത്തിച്ചു നോക്കുകയാണ്. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.